படிக்கிறதுக்கு யாராலும் முடியாது. அவன் கற்றது கலரி பைத்து அல்ல, கலையாகும். எல்லாம் அங்கேட அனுகிரகம். என் ஆசீர்வாதம் என்னப்பா இருக்கு? எல்லாம் துர்கா தேவியினுடைய அனுகிரகம். എന്റെ പരമനെ കണ്ടിട്ട് എനിക്ക് മരിക്കാനിടയാകാതെ അമ്മായി കാണാനുള്ള ഞാനിവിടെ കാത്തിരുന്നു. വല്ലപ്പോഴും മുടിപ്പരം ചെത്തനിൽ വെച്ച് നിന്നെ കാണാനുള്ള ഭാഗ്യമുണ്ടല്ലോ. അത് മതി. അമ്മായി വീട്ടിലേക്ക് വേണ്ട. ഞാൻ ആ വീട്ടിൽ നിറങ്ങിയ ആ ദിവസം തന്നെ നിങ്ങളുടെ അച്ഛന പടിയടക്കുന്നു. അമ്മായി ഇപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മനഃപൂർവ്വം ഞാൻ ഒന്നും ഓർമ്മിക്കാറില്ല ലക്ഷ്മിക്കുട്ടി. കുടിലാണെങ്കിലും എനിക്കുണ്ടല്ലോ ഒരു കൊച്ചു വീട്. അവിടെ കിടന്ന് ചത്തോളാം. ചത്താൻ എടുക്കേണ്ടവൻ എന്നെ വിട്ടുപോയതിനേ ഉള്ളൂ എനിക്ക് വേദന. ചേട്ടൻ എന്തെങ്കിലും തിരിച്ചു വരുമെന്നാണ് അമ്മായി എന്റെ മനസ്സ് പറയുന്നത്. ഇതുവരെ വരാത്തയാളാ ഇനി വരാൻ പോകുന്നത്. അവന്റെ കാര്യം ദേവിയോട് പറയാൻ വേണ്ടി മാത്രമാണ് മോളെ ഞാൻ ദിവസവും ഈ മുറ്റത്ത് വരുന്നത്. അതുകൊട്ടെ, ചേട്ടൻ വീട്ടിലുണ്ടോ? ഇല്ല, മതിലകം പൊന്നമ്മയുടെ വീട്ടിൽ കൊട്ടാരം സർവാധികാരി വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ട് കാളിയൂട്ട ഉത്സവം തീരുമാനിക്കാനാണ് അച്ഛൻ പോയിരിക്കുന്നത്. ആ, ഇപ്പൊ പ്രമാണിമാരെല്ലാം ക്ഷേത്രകാര്യങ്ങൾ തീരുമാനിക്കാൻ കൂടുന്നത് മതിലകം പൊന്നമ്മയുടെ വീട്ടിലാണല്ലോ. അതും ഒരു കാലം. ഞങ്ങൾ പോട്ടെ അമ്മായി, അച്ഛൻ വരുന്നതിന് മുമ്പ് വീട്ടിലെത്താൻ. ശരി മക്കളെ. അതിനനുസരിച്ചു കാളിമുട്ടിന് വേണ്ട ഏർപ്പാടെല്ലാം ചെയ്തു. വളരെ സന്തോഷം. ഇത്തവണത്തെ ഉത്സവത്തിന് ഒരു പ്രത്യേക മഹാത്മ്യം കൂടി ഉണ്ട്. അതെന്താ സ്വാമി? മഹാറാണി തിരുമനസുകൊണ്ട് ഇങ്ങോട്ടേക്ക് എഴുതള്ളാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. നാം കൊട്ടാരത്തില് പ്രത്യേക സമ്മർദ്ദം ചെലുത്തിയിട്ടാണ്. എവിടെ ഇടങ്ങിച്ചാൽ ആ ചെലുത്താത്തത്? ഒന്നമ്മേ, എന്റെ ബാല്യക്കാരൊക്കെ കരുതയാണല്ലോ. എന്റെ അച്ഛനൊരു വണ്ണായിരുന്നു. ഉത്സവം തീരുന്നത് വരെ സ്വാമിയും ഇവിടെ ഉണ്ടായിരിക്കണം എന്നാണ് അറിയില്ലാതെ. നാം വരുന്നതും പോകുന്നതും ഒക്കെ പൊന്നമ്മയുടെ ഇഷ്ടത്തെ അനുസരിച്ചാണ്. വേറെ സ്വാമി കൊട്ടാരത്തിന്റെ സർവാധികാരി ആണെങ്കിലും സ്വാമിയുടെ സർവാധികാരി എന്റെ പ്രശ്നമാണ്. മഠത്തില് നാം കളപ്രമമായി ബന്ധപ്പെടുന്നതിന്റെ കണക്ക് പോലും പൊന്നമ്മ ചോദിക്കും. അത് സ്വാമിയുടെ ആരോഗ്യം നിലനിൽക്കണമെന്ന് ഒറ്റമ്മയ്ക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് എനിക്ക് സ്നേഹമാക്കിയേച്ചു വലുത്. സ്വാമി, കൊടിയേറ്റം മുതൽ വിശേഷാൽ നീളങ്ങൾ എന്തൊക്കെ വേണം കൂടി കഴിച്ചാൽ പപ്പ് വയ്ക്കൊള്ളാമേ. കഥകളിയോ തുമ്പലോ ഭദ്രകാളിപ്പാട്ടോ ഒക്കെ ആയിട്ടുണ്ട്. ഉറപ്പും വരുന്ന കളികളൊന്നും വേണ്ട സ്വാമി. ഉറപ്പു ഒറ്റമ്മ കളിച്ചാൻ കഴിവുള്ളവരാണെങ്കിൽ ഉറപ്പൊന്നും വരത്തില്ല. ഒന്നമ്മേ, ആഴ്വാ മൊഴിയില് ഒരു നല്ല വില്ലടി മേളക്കാരുണ്ട്. മിടുക്കന്മാരാണെന്നാ കേട്ടത്. കളികളൊക്കെ ഒന്നും നേടെ ഇഷ്ടം പോലെ മതി. ഒറ്റമ്മ ഒരു ഭാഗ്യവതിയാളെ. ഓ, എന്ത് ഭാഗ്യമാണ്! നാല് പേര് ഒന്നിച്ച് കയറി വന്നാൽ ഇരിക്കാനൊരു നല്ല വീട് പോലും ഇല്ല. ഒന്നമ്മ പണങ്ങണ്ട, ഇവിടെ ഒരു എസ്റ്റേറ്റ് തന്നെ നമ്മളെ മടത്തിലറിയാതെ നമ്മൾ ഓടിച്ചരാ. ഓ, ഇവിടെ എന്തിനാ? ഇവിടെ അടുത്തൊരു നല്ല സ്ഥലമുണ്ട്, വെള്ളായണിക്കാലിന്റെ തീരത്താ. പക്ഷെ അതിപ്പോ കല്യാണിന്റെ താമസിക്കുക. അതാരാ? എന്റെ ഉടപ്പങ്ങളാണേ. ഓഹോ, പക്ഷെ അതൊരു പോലും കൊള്ളിയാ. വേറെ ഞാൻ കുളിപ്പിച്ചു തരാം. സ്വാമി വീട് വെച്ചാൽ ഇത്ര കിട്ടുള്ളൂ. എന്നാ ഉടനെ തന്നെ കുളിപ്പിച്ചോളൂ. നമുക്കൊന്ന് കഴിക്കണം. കേട്ടു പറ്റുന്നേ? സ്വാമിയുടെ കുതിര വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോഴേ ചേച്ചി കിടക്കൽ വിരിച്ച്. വിരിച്ചോ മിടുക്ക. അപ്പോ പപ്പുള്ള ഇറങ്ങി. ഓ, ഉത്തരവ്. കല്യാണമ്മേ ആരാ? എന്താ വേണം? ഈ വീട് പൊളിച്ചു മാറ്റാൻ പപ്പുള്ള ഞങ്ങളെ അയക്കിരിക്കുക. പൊളിച്ചു മാറ്റാനും സമ്മതിക്കത്തില്ല. ഇവിടെ മധുരം കൊണ്ടമ്മയ്ക്ക് മാല കെട്ടാൻ പോവുക. ഈ പറമ്പന്റെ ഭർത്താവിന്റെ അറിയാം. ഇവിടെ അവർക്കെന്താ അവകാശം?
അപ്പൊ ശരി, ഇനി പൊളിക്കാനുള്ളതിനൊക്കെ പൊളിക്കി.